ഹലോ ഗൈസ്, നമ്മൾ ചെറിയൊരു ട്രാവൽ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് മക്കയിലെ ബുള്ളറ്റ് ട്രെയിൻ സ്റ്റേഷനിലാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഉംറയും മദീന സന്ദർശനമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്കും മടങ്ങുന്ന വഴി. ഈ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, എയർപോർട്ടിനേക്കാളും ഒന്നും പറയാനില്ല. അവിടുത്തെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒരു ലോകം തന്നെയാണ്, ഒരു കാണേണ്ട കാഴ്ച. അധികം ആളൊന്നുമില്ല, കുറച്ച് ഉംറ തീർത്ഥാടകർ, പിന്നെ കുറച്ച് അവിടുത്തെ നാട്ടുകാരും. ഭയങ്കര റഷ്യുള്ള സ്റ്റേഷനൊന്നുമല്ല. ഓരോ മണിക്കൂർ ഇടവിട്ട് നമുക്ക് ട്രെയിൻ കിട്ടും കേട്ടോ. അപ്പം ഇതാണ് മക്കളെ നമ്മളിന്ന് പോകുന്ന ബുള്ളറ്റ് ട്രെയിൻ. ഞാൻ ആദ്യമായിട്ടാണ് ബുള്ളറ്റ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. നമ്മളെ ഇന്ത്യയിലൊന്നും ഇല്ലല്ലോ. മണിക്കൂറിൽ 300 കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ. 360 വേഗത ഉണ്ടെങ്കിലും നമുക്ക് 300 കിലോമീറ്റർ വേഗത വരെ അവർ പോകുന്നുണ്ട്. വെറും 35-40 മിനിറ്റ് കൊണ്ട് നമ്മൾ ജിദ്ദ എയർപോർട്ടിലെത്തും. ഇതിനിടയ്ക്ക് ഒരു സ്റ്റോപ്പാണ് ഉള്ളത് കേട്ടോ, ജിദ്ദ മെയിൻ സ്റ്റോപ്പ്. അത് കഴിഞ്ഞിട്ട് ജിദ്ദ എയർപോർട്ട്. ഞാൻ ബിസിനസ് ക്ലാസ് അല്ല, നോർമൽ ക്ലാസ്സിൽ തന്നെയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ബിസിനസ് ക്ലാസ്സിൽ 100 റിയാലാണ് ചാർജ്, 100 റിയാൽ. നോർമലി നമുക്ക് 35 റിയാൽ മാത്രമേ ഉള്ളൂ കേട്ടോ ചാർജ്. കാര്യമായിട്ട് ഡിഫറൻ്റ് ഒന്നുമില്ല. ഇതാണ് നമ്മൾ ലഗേജ് വെക്കേണ്ട സ്പേസ്. പിന്നെ വാഷ്റൂം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. വാഷ്റൂം എന്നൊന്നും പറയാനില്ല. നമ്മളെ നാട്ടിലെ ട്രെയിനിലൊക്കെ വെച്ച് കമ്പയർ ചെയ്യാനും പറ്റില്ല, അത് വേറെ കാര്യം. ശരിക്കും ഫ്ലൈറ്റിൽ സെയിം ലൈക്ക് ഫ്ലൈറ്റ് വാഷ്റൂം. അങ്ങനെ നമുക്ക് അലോഡ് ചെയ്ത സീറ്റിലൊക്കെ ഇരുന്നു. അത്ര റഷൊന്നും ഇല്ല, അധികം ആളൊന്നും ഇല്ല. ട്രെയിൻ സ്റ്റാർട്ട് ആയിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ടാവും. അപ്പോഴത്തേക്കിന് സ്പീഡ് ഒരു 250 ആയി. മാക്സിമം 300 സ്പീഡ് വരെ പോകുന്നുണ്ട്. പുറത്തേക്കുള്ള കാഴ്ചകൾ ഡ്രൈ മരുഭൂമിയും അതേപോലെ മലകളും തന്നെയാണ് കാണാൻ കഴിയുന്നത്. വേറെ പ്രത്യേകിച്ചൊരു ഇതില്ല. അതിൻ്റേതായിട്ടുള്ളൊരു സൗന്ദര്യമുണ്ട്. ഇതിൻ്റെ എക്കണോമി ക്ലാസ്സിന് 35 റിയാലും പിന്നെ നമ്മളെ ബിസിനസ് ക്ലാസ്സിന് വരുന്നത് 100 റിയാലാണ് കേട്ടോ ഇതിൻ്റെ ചാർജ് വരുന്നത്. ബിസിനസ് ക്ലാസ്സിൽ വേറെ കാര്യമായിട്ടുള്ളൊരു ഡിഫറൻറ്റ് എനിക്ക് കണ്ടില്ല. കാരണം സീറ്റും അതേപോലെ അത്രയ്ക്ക് പുഷ് ബാക്കൊന്നുമല്ല, സാധാ കുറച്ച് കുഷ്യനുള്ള സീറ്റ്. പിന്നെ ഒരു സെർവ് ചെയ്യുന്നത് ഒരു കാവ എന്ന് പറയുന്നത് നമ്മളെ സൗദി അറേബ്യയിലൊക്കെ കോമൺ ആയിട്ട് കിട്ടുന്ന കോഫി, ഒരു ഈത്തപ്പഴം മാത്രം. വേറെ ഫുഡൊന്നും അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. പിന്നെ അതിന് ടൈമില്ല, 40 മിനിറ്റേ ഇത് യാത്രയുള്ളൂ വരുന്നുള്ളൂ. നമ്മൾ എങ്ങനെ കാറിലൊക്കെ പോവുകയാണെങ്കിൽ എങ്ങനെയായാലും ഒരു 1.5 മണിക്കൂർ എടുക്കുന്ന ഒരു യാത്രയാണ്. വെറും 40-35 മിനിറ്റ് കൊണ്ട് നമുക്ക് എത്താൻ കഴിയുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം ഇപ്പോൾ ജിദ്ദ കിയ സ്റ്റേഷനിൽ എത്താറായിട്ടുണ്ട്. ട്രെയിനിൻ്റെ സ്പീഡൊക്കെ വളരെ കുറഞ്ഞു, സ്ലോ ആയി. കുറച്ച് പച്ചപ്പും ബിൽഡിങ്ങുകളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ട്രാൻസിറ്റ് വിസയിലൊക്കെ പോയി ഉംറ ചെയ്യുന്നവർക്ക് വളരെ ഒരു ഉപകാരപ്പെടുന്നൊരു സിസ്റ്റമാണ്. കാരണം നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഡയറക്റ്റ് നമുക്ക് എയർപോർട്ടിൻ്റെ അകത്തുനിന്ന് തന്നെ നമുക്ക് ഈ ട്രെയിൻ കിട്ടും. നമുക്ക് ഓൺലൈനിലായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ചെയ്യാം. ഓൺലൈനിൽ അല്ലെങ്കിൽ അവിടുന്ന് കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാം.
ഈ ജിദ്ദ കിയ സ്റ്റേഷൻ പറഞ്ഞാൽ വലിയൊരു സ്റ്റേഷനുണ്ട്. അധികം ആളൊന്നുമില്ല, ഒരാളെ അവിടെ കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ വലിയൊരു സ്റ്റേഷനാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഫ്യൂച്ചറൊക്കെ മുന്നിൽ കണ്ട് ഇവർ നിർമ്മിച്ചൊരു സ്റ്റേഷനാണ് തോന്നുന്നു. ഒരുപാട് പ്ലാറ്റ്ഫോമുകളൊക്കെ ഉണ്ടെങ്കിലും ആകെ ഒരു ട്രെയിനേ അവിടെ കണ്ടുള്ളൂ. ഇത് മെയിനായിട്ട് കണക്ട് ചെയ്യുന്നത് മദീന, മക്ക, ജിദ്ദ ഈ 3 സ്ഥലത്തേക്കാണ് കേട്ടോ ഈ ബുള്ളറ്റ് ട്രെയിൻ കണക്ഷൻ ഉള്ളത്. പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല സ്റ്റേഷനിൽ, കാരണം ഓട്ടോമാറ്റിക് ഡോറാണ്. പിന്നെ ഒരു എത്ര മിനിറ്റാണ് നമുക്ക് അവിടെ നിർത്താമെന്നും അറിയാൻ പറ്റില്ലല്ലോ. ഇവിടുന്ന് ഒരു 10 മിനിറ്റ് ദൂരം കൂടെയുള്ളൂ ഇനി എയർപോർട്ടിൽ എത്താനായിട്ട് ട്രെയിൻ എടുത്തത്. എന്തായാലും നമ്മളൊക്കെ ഒരു വട്ടം എക്സ്പീരിയൻസ് ചെയ്യേണ്ടതെന്നാണ് ഈ ബുള്ളറ്റ് ട്രെയിനിലൊക്കെ ഒരു യാത്ര. നമ്മുടെ നാട്ടിലൊക്കെ ഇനി എന്നാണോ വരിക, ഒരു വന്ദേ ഭാരത് വന്നപ്പോഴേക്കും നമുക്ക് എയർപോർട്ടിൽ എത്തിയിട്ട് ഒരു 2-3 മണിക്കൂറുണ്ട് നാട്ടിലോട്ടുള്ള ഫ്ലൈറ്റ് എമിറേറ്റ്സിലാണ് നമ്മൾ നാട്ടിലോട്ട് പോകുന്നത്. ജിദ്ദ, ദുബായ് ടു കൊച്ചി. അങ്ങനെ നമ്മൾ ജിദ്ദ എയർപോർട്ട് ട്രെയിൻ സ്റ്റേഷനിലോട്ട് എത്തിയിരിക്കുകയാണ്. എനിക്കൊന്ന് മറ്റ് 2 സ്റ്റേഷന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇത് അത്ര ഓക്കെ, ഒരു നോർമൽ സെറ്റപ്പാണ് സ്റ്റേഷന്. ഇവിടുന്ന് നമുക്ക് മദീനയിലോട്ടും മക്കയിലോട്ടും ട്രെയിൻ കിട്ടും കേട്ടോ ജിദ്ദ സ്റ്റേഷനിൽ നിന്ന്. ഇതാണ് ട്രെയിനിലെ ബിസിനസ് ക്ലാസ്. പിന്നെ ട്രെയിനിൽ നിന്ന് നമുക്ക് ലഘുഭക്ഷണങ്ങളൊക്കെ, ചായ അതേപോലെ സ്നാക്സൊക്കെ വാങ്ങാനുള്ള ഒരു കൗണ്ടറും കൂടെ ഉണ്ട്. കാവ, ജ്യൂസ് എല്ലാം ഇവിടെ കിട്ടും. പിന്നെ അങ്ങനെ നമ്മൾ ലഗേജൊക്കെ എടുത്ത് ട്രെയിനിൻ്റെ പുറത്തിറങ്ങി. ഇനി നമുക്ക് ഡയറക്റ്റ് എൻട്രൻസ് ജിദ്ദ എയർപോർട്ടിലോട്ട് തന്നെയാണ്. ഫ്ലൈറ്റ് ഒരു നൈറ്റ് 8 മണിക്കാണ്. അപ്പോൾ നമ്മൾ 5 മണിയായപ്പോഴേക്ക് നമ്മൾ സ്റ്റേഷനിലെത്തി. എന്തായാലും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം തന്നെയായിരുന്നു ഈ ബുള്ളറ്റ് ട്രെയിനിലുള്ളൊരു യാത്ര. ഈ എമിറേറ്റ്സിലെ A380 വിശേഷങ്ങളായിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.